എൻ്റെ പേര് ശകുന്തള രാമചന്ദ്രൻ. ഞാൻ മഹാരാഷ്ട്രയിൽ കല്യാണിൽ നിന്നാണ് ഇവിടെ വന്നത്. എനിക്ക് 2 വർഷമായിട്ട് ഇടവില്ലാത്ത ചുമയും കൂടാതെ നട്ടെല്ലിന് വേദനയും വെരിക്കോസിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. 38 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് എനിക്ക് എൻ്റെ ചുമ മാറി, നട്ടെല്ലിൻ്റെ വേദനയും മാറി, വെരിക്കോസിൻ്റെതിനും ആശ്വാസമായി. എല്ലാം കൂടെ എനിക്കൊരു ഓൾറൗണ്ട് നല്ലൊരു ആശ്വാസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഡോക്ടേഴ്സും ഇവിടുത്തെ സ്റ്റാഫും എല്ലാവരും ഒരു ഫാമിലി മെമ്പേഴ്സിനെ പോലെയാണ് നമ്മളോട് ഇടപെടുന്നത്. വീട്ടിലല്ല എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിട്ടില്ല. കാരണം ഇവിടുത്തെ കുഞ്ഞുങ്ങളുടെ രീതി അതുപോലെയാണ്. ഒരു പെറ്റ തള്ളയോട് കാണിക്കുന്ന സ്നേഹത്തെ പോലെയാണ് അവർ എന്നോട് പെരുമാറിയിരുന്നത്. അത് ഒരു വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ്. പിന്നെ ഡോക്ടറോട് നമുക്ക് എന്തും തുറന്നു പറയാം. ഡോക്ടർ അതിനെല്ലാം നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ മറുപടി പറഞ്ഞു തരും. അത്രമാത്രം ആശ്വാസത്തോടു കൂടിയാണ് ഞാനിപ്പോൾ. നാളെ ഞാൻ ഡിസ്ചാർജ് ആകുകയാണ്. എല്ലാ ഭാവുകങ്ങളും ഈ സ്ഥാപനത്തിന് നേരുന്നു. ഉയർന്നു വരട്ടെ. ഞങ്ങളെപ്പോലുള്ളവരുടെ ദുരിതം മാറാൻ ഇതൊരാശ്വാസ കേന്ദ്രമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.